നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുതൽ അവിടെ നിങ്ങോട്ട് രണ്ടായി വിഭജിച്ചത് മുതലുള്ള ചരിത്രവും അതിന്റെ വലിയ വലിയ ചരിത്ര ഇതിഹാസങ്ങളും ഇതിഹാസ സമരങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കുട്ടിസഖാക്കന്മാർ ഉൾപ്പെടെ പാടി നടക്കുന്നത്. എല്ലാ അവരുടെ എല്ലാ വിപ്ലവ ഗാനങ്ങളിലുമൊക്കെ അവരുടെ ചരിത്രം അവർ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുദ്രാവാക്യങ്ങളിൽ എന്നും ചരിത്രമുണ്ടായിരുന്നു. അവരുടെ ചരിത്രം, ഈ ചരിത്രമൊക്കെ എന്നാണ് ഉണ്ടായത്? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലമല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം വ്യക്തമാക്കാൻ അന്ന് ആ ചരിത്ര പശ്ചാത്തലമുള്ള സമരങ്ങളിൽ പങ്കെടുത്തത് ഇന്നിപ്പോൾ വി എസ് അച്യുതാനന്ദൻ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. അദ്ദേഹത്തോട് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സത്യാവസ്ഥ, ഈ ചരിത്രത്തിന്റെയൊക്കെ സത്യാവസ്ഥ ഇപ്പോൾ പറയില്ല അദ്ദേഹം. അദ്ദേഹം പിന്നീട് എപ്പോഴെങ്കിലും പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും ചരിത്രം വളരെ വലുതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ നെഞ്ചിടിപ്പിന്റെയും മുട്ടിടിയുടെയും പേടിച്ചോടലിന്റെയും ചരിത്രമാണ് കൂടുതൽ എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഇപ്പോൾ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും വലിയ ചരിത്രവും ധൈര്യവും വലിയ വലിയ സമരമുഖങ്ങളിൽ നിന്ന ഈ പാർട്ടി എന്താണ് ഇങ്ങനെ ഭയന്ന് പിന്മാറുന്നത് എല്ലായിടത്തും? ഞാൻ എന്തിലേക്കാണ് വരുന്നത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഒന്നുമില്ല, സി ബി ഐ അന്വേഷണം. ഈ മൂന്നക്ഷരം കേട്ട് കഴിഞ്ഞാൽ സി ബി ഐ കൂട്ടിലെ തത്തയാണ്, കളിപ്പാവയാണെന്നൊക്കെ പറയും. പക്ഷേ സി ബി ഐ എന്ന് കേട്ട് കഴിഞ്ഞാൽ അന്നേരം മുട്ടിടിക്കും. പ്രമുഖനായ ഒരു നേതാവിന് സി ബി ഐ എന്ന് കേട്ടപ്പോൾ തന്നെ നെഞ്ചുവേദന വന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ സി ബി ഐ വേണ്ട എന്ന് വെക്കാനായി 88 ലക്ഷം രൂപയാണ് ജനങ്ങളുടെ പണം എടുത്ത് മുടക്കിയത്. എന്തിനായിരുന്നു? ഇവിടെ അന്വേഷണം നടക്കുന്നുണ്ട്, അതുകൊണ്ട് അത് മതി, അത് മതി, അത് മതി, സി ബി ഐ വരണ്ട, സി ബി ഐ വരണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇത്രയും രൂപ എന്തിനാണ് മുടക്കിയത്? ഇതിപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി ബി ഐ ആരും അറിയാതെ മിണ്ടാതെ വന്നു. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പറയുന്നു, ബംഗാളിൽ മമത സി ബി ഐ അറസ്റ്റ് ചെയ്തില്ലേ, അതിനുള്ള വഴി നോക്കും എന്നൊക്കെ. ചുമ്മാ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാനല്ലാതെ എന്തെങ്കിലും അറിയില്ല. ഇനിയിപ്പോൾ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജിയും കൊടുത്തിരിക്കുകയാണ്. എന്താകുമെന്നറിയില്ല. ഹൈക്കോടതി അത് മാറ്റിവെക്കുമോ എന്തൊന്നും അതിന്റെ കൃത്യത ഏതായാലും വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. എന്തൊക്കെയായാലും ചോരച്ചാലുകൾ നീന്തിക്കയറിയ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ ഈ ഒരു പാർട്ടിക്ക് എന്താണ് ഇപ്പോൾ ഇത്ര ഭയം? എന്തിനു ഭയപ്പെടണം? നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവും നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും ബ്രണ്ണൻ കോളേജുകളിലെ ആർ എസ് എസുകാരുടെയും എ ബി വി പിക്കാരുടെയും വാൾത്തലപ്പുകൾക്കിടയിലൂടെ നടന്നു വന്നയാളല്ലേ? നെഞ്ചുവിരിച്ച് നിന്നയാളല്ലേ? ആ സമയത്ത് അവിടെ എ ബി വി പിയുടെ യൂണിറ്റ് ഇല്ലായിരുന്നു എന്നുള്ളത് അന്ന് കെ സുധാകരൻ പറഞ്ഞ് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. അന്നും വാർത്തകളുണ്ടായിരുന്നു. നമുക്ക് വെറുതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഊഞ്ഞാലാടിയ ചരിത്രവും തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയതും ചോരപ്പുഴകൾ നീന്തിക്കയറിയതുമൊക്കെ വെറുതെ ഒന്ന് ഈ ഒരവസരത്തിൽ ഈ സി ബി ഐ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന അവസരത്തിൽ എന്തിനാണ് പേടിക്കുന്നത്? അത് അവർക്കല്ലേ അറിയും. ചോരച്ചാലുകൾ നീന്തിക്കയറിയ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ, തോക്കിന് മുന്നിൽ വിരിമാറുകാട്ടിയ മുദ്രാവാക്യങ്ങളാണ് കേട്ടോ. പക്ഷേ സി ബി ഐ എന്ന് കേട്ടാൽ എ കെ ജി സെന്ററിന് ആകപ്പാടെ നെഞ്ചുവേദന വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ കാണുന്നതും അത് തന്നെ. കുരിശ് കണ്ട ചെകുത്താൻ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സി ബി ഐ എന്ന് കേട്ടാൽ പാർട്ടി നേതാക്കന്മാരും പ്രധാനപ്പെട്ട നേതാക്കന്മാരും എല്ലാം. അതെന്താ, മറ്റിടങ്ങളിൽ ഈ സി പി എമ്മിന് മറ്റ് സ്ഥലങ്ങളിലൊക്കെ അന്ന് വേരോട്ടമുണ്ടായിരുന്നൊരു കാലത്ത് അന്ന് അവിടെ വലിയ വിപ്ലവ പ്രസ്ഥാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും അവിടെ ഫലം കണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ പലയിടത്തും അടികിട്ടി. ഇപ്പോൾ ബംഗാളിൽ ചെന്നാൽ ചുവന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ തൃണമൂലുകാർ വാരി അലക്കും. ആ ഒരവസ്ഥയാണ്. പോട്ടെ, എല്ലായിടത്തും ഭരണം പോയി ഒരു മൂലയിൽ ഒതുങ്ങി. അതോടെ ഈ സി ബി ഐ എന്ന് പറയുന്നത് കേട്ടാൽ ഞെട്ടുകയാണോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഓരോരുത്തർ അഭിപ്രായമായി ചോദിക്കുന്നത്. അതായത് സി ബി ഐ മോശം ഏജൻസിയാണ്, സി ബി ഐ എന്ന് പറഞ്ഞാൽ കൊള്ളൂല, കൂട്ടിലെ തത്തയാണെന്നൊക്കെ ആവർത്തിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും സി ബി ഐ ഒരു തീരെ മോശം ഏജൻസിയാണ് എന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ സി ബി ഐ മോശം ഏജൻസി ആണെങ്കിലും സി ബി ഐ അന്വേഷണം വേണം എന്ന് സി പി എം പലകുറി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി പി എം ഒരു ദേശീയ പാർട്ടിയോ അല്ലെങ്കിൽ വലിയൊരു പ്രാമുഖ്യമുള്ള പാർട്ടിയോ ഒന്നുമല്ല. എങ്കിലും അവരുടെ ഈ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ചില പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ അത് കണ്ടതാണ്. എന്തൊക്കെയായിരുന്നു അന്ന് ചില സംഭവങ്ങൾ ഉണ്ടായപ്പോൾ, ഇതിനു മുൻപ് ചില സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ മോശം പിടിച്ച സി ബി ഐ, കൂട്ടിലെ തത്തയായ സി ബി ഐ, ഒന്നിനും കൊള്ളാത്ത സി ബി ഐ ഇതൊക്കെ അന്വേഷിക്കണം എന്ന് പറഞ്ഞത് എന്തിനായിരുന്നു എന്ന് നേതാക്കൾ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഏതൊക്കെയാണ് ആ കേസുകൾ നമുക്ക് നോക്കാം. 2005 ഗുജറാത്ത് ഗോത്ര സംഭവം, അതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് സി പി എം പ്രസ്താവന ഇറക്കി. 2009 മൻമോഹൻ സർക്കാർ ഇസ്രായേലുമായി നടത്തിയ ആയുധ ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് നമ്മുടെ യെച്ചൂരി സഖാവ് ആവശ്യപ്പെട്ടത്. ബംഗാളിലെ ശാരദ ചിറ്റ് ഫണ്ട് തട്ടിപ്പിൽ സി ബി ഐ വന്നേ മതിയാകൂ, അതായത് അത് തൃണമൂൽ കോൺഗ്രസിനെതിരായ സംഭവമായിരുന്നു.
വന്നേ മതിയാകൂ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ 2014 സ്വാമി അസീമാനന്ദയുടെ ആരോപണത്തിൽ CBI വരണം എന്ന് വസുദേവാചാര്യ എന്ന ബംഗാൾ നേതാവ് അന്ന് പ്രസ്താവന ഇറക്കി. 2017 ആന്ധ്രയിൽ നടന്ന ഭൂമി തട്ടിപ്പ് കേസിൽ CBI അന്വേഷണം വേണം എന്ന് CPM ആവശ്യപ്പെട്ടു. അതുപോലെ 2018 പൊള്ളാച്ചിയിൽ ലൈംഗിക പീഡന കേസിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI വരണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം ജി രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല CBI അന്വേഷണമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പാർട്ടിക്ക് ഇപ്പോൾ എന്താണ് കേരളത്തിലെ വിഷയത്തിൽ CBI വേണ്ട എന്ന് പറയുന്നത് എന്നാണ് സാധാരണക്കാരൻ ചോദിക്കുന്നത്. അല്ല, സാധാരണക്കാരൻ ചോദിക്കുന്നതിന് എന്തെങ്കിലും കുറ്റം നമുക്ക് പറയാൻ പറ്റുമോ? തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടുകയും ചോരച്ചാലുകൾ നീന്തി കയറുകയും ഈ വെടിയുണ്ടകൾക്ക് മുന്നിൽ നിരിമാറു കാട്ടുകയും അതുപോലെ വാൾത്തലപ്പുകൾക്കിടയിലൂടെ നെഞ്ചും പിരിച്ച് നടന്നു പോവുകയും ഒക്കെ ചെയ്ത നേതാക്കളുള്ള പാർട്ടി, ഇന്നും ആ നേതാക്കളൊക്കെ സജീവമായി നിൽക്കുന്ന ഈ പാർട്ടി എന്തിനാണ് CBI പേടിക്കുന്നത്? നിങ്ങൾ ലൈഫ് മിഷൻ ഇടപാടിൽ സുതാര്യമായിട്ടല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങളുടെ നേതാക്കന്മാരോ മന്ത്രിമാരോ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു എങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത്? ശരത് ലാലിനെയും കൃപേഷിനെയും കൊന്നത് നിങ്ങളുടെ പാർട്ടിക്കാരല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരല്ല, ഗൂഢാലോചന നടത്തിയില്ല എങ്കിൽ നിങ്ങൾ എന്തിനാണ് CBI പേടിക്കുന്നത്? ഇതൊന്നും ഞങ്ങൾ ചോദിക്കുന്നതല്ല, സാധാരണക്കാരൻ ചോദിക്കുന്നതാണ്, വോട്ട് ചെയ്യുന്ന സാധാരണക്കാരൻ ചോദിക്കുന്നതാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനമാണല്ലോ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും ഏകാധിപത്യപരമായ തീരുമാനങ്ങളാണ് ഇവിടെ കേരളത്തിൽ പലതും നടക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും CBIയെ പേടിക്കേണ്ട, മടിയിൽ ഖനമുള്ളവർക്കേ CBIയെ പേടിക്കേണ്ട കാര്യമുള്ളൂ. നിങ്ങൾക്ക് മടിയിൽ ഖനമില്ല, നിങ്ങളെല്ലാം സുതാര്യമായി ചെയ്യുന്നു. പ്രത്യേകിച്ചും CPMഉം ഇവിടുത്തെ സർക്കാരും എല്ലാം ഭംഗിയായി ചെയ്യുന്നവരാണ്, എല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവരാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ മടിയിൽ ഖനമില്ലാത്തവന് വഴിയിൽ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അത് CBI ആയാലും ഇന്റർപോൾ ആയാലും ഏത് ഏജൻസി ആയാലും, ഇനി ഇവരൊക്കെ ഇനി വരാനുള്ളൂ. ഇന്റർപോളും മൊസാദും അതുപോലെ സ്കോട്ട്ലൻഡ് യാർഡും FBIയും കൂടെ ഇനി വരാനുള്ളൂ ലോകത്തുള്ള പോലീസ് സംവിധാനങ്ങളിൽ. ബാക്കി എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും CBIയെ ഭയപ്പെടേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് ഭയമാണ് എങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.